മുമ്പ് ഒച്ചോർക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപരിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി പ്രണാമം. ഒന്നാമത്തെ മന്ത്രം എടുത്തു അല്ലെ? രണ്ടല്ലേ എടുക്കണ്ടേ? അപ്പൊ ഫസ്റ്റ് ധ്യാന മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? ധ്യാന മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാൻ പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണ പരമ സത്യമാണ്, പൂർണ്ണവുമാണ്. പൂർണ്ണമായിരിക്കും. പൂർണ്ണതയിൽ നിന്നുള്ള ഉണ്ടാകുന്നതെല്ലാം സ്വയം പൂർണ്ണങ്ങളാണ്. എത്ര പൂർണ്ണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ അവശേഷിക്കും? സമ്പൂർണനായിട്ട് തന്നെ അവശേഷിക്കുന്നതാണ് നമ്മള് ധ്യാന മന്ത്രത്തിൽ കണ്ടത്. ഒന്നാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? ഈ പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. ഓരോരുത്തർക്കും തനിക്കായി നീക്കി വെക്കപ്പെട്ടത് മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. മറ്റുള്ളവരെ നമ്മള് ആശിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മള് ഏതിൽ പറഞ്ഞത്? ഒന്നാമത്തെ മന്ത്രത്തില് കണ്ടത്. ഇനി രണ്ടാമത്തെ മന്ത്രം നമുക്ക് പഠിക്കാനുള്ളത്. രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത് ഇങ്ങനെ നമ്മൾ നീക്കി വെക്കപ്പെട്ട രീതിയില് നമ്മള് നീക്കി വെക്കപ്പെട്ട പറയുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചു പോകുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഇവിടെ ജീവിക്കാന്നാണ് രണ്ടാമത്തേൽ പറയുന്നത്. ഈശോപനിഷത്ത് മന്ത്രം 2. ഓം നമോ ഭഗവതേ വാസുദേവായ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേചതം സമഃ ഏവം ത്വയി നാന്യതേതോസ്തി ന കർമാ ലിപ്യതേ നരഃ. ലിപ്യതേ നരേ കുർവന്നേവേഹ കർമാണി ജിജീവിഷേചതം സമഃ ഏവം ത്വയി നാന്യതേതോസ്തി ന കർമാ ലിപ്യതേ നരേ. ചൊല്ലിക്കോളൂ. കുർവന്നേവേഹ കർമാണി ജിജീവിഷേചതം സമഃ ഏവം ത്വയി നാന്യതേതോസ്തി ന കർമാ ലിപ്യതേ നരേ. ഈ വിധത്തിൽ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നമ്മളിവിടെ പറയുന്നത്. ഈ വിധത്തില് പ്രവൃത്തി തുടരുന്നവൻ ഒരു 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയില്ല. അപ്പൊ ഈ വിധത്തിൽ നമ്മൾ പ്രവൃത്തി തുടർന്ന് പോകുകയാണെങ്കിൽ നമുക്ക് ഈ വിധത്തിൽ എന്ന് വെച്ചാൽ ഏത് വിധത്തിലാണ് ഉദ്ദേശിക്കുന്നത്? ഭഗവാൻ നീക്കി വെച്ചിരിക്കുന്ന അവിഹിതം മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ആശിക്കാതിരിക്കുക. ആ വിധത്തിൽ നമ്മൾ പ്രവൃത്തി തുടർന്ന് പോകുകയാണെങ്കിൽ ഒരു 100 കണക്കിന് വർഷം നമുക്ക് ജീവിക്കാൻ ആഗ്രഹിക്കാം. കാരണം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങള് ഭഗവാൻ
നിർദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ എന്തുണ്ടാവില്ല? കർമ്മബന്ധനങ്ങൾ ഉണ്ടാകില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ അപ്പൊ പറഞ്ഞത്. എന്താണ്? ഈ വിധത്തില്, ഏത് വിധത്തിലാണ്? ഭഗവാൻ നിർദ്ദേശിച്ചിരുന്ന പ്രകാരം നമ്മൾ പ്രവൃത്തി തുടർന്നു പോകുവാണെങ്കിൽ 100 കണക്കിന് വർഷം നമുക്ക് ജീവിക്കാൻ ആഗ്രഹിക്കാം. ഇത്തരം പ്രവർത്തനങ്ങള് നമ്മുടെ കർമ്മബന്ധനങ്ങളിൽ നമ്മളെ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് വരില്ല? കർമ്മബന്ധനങ്ങൾ ഉണ്ടാകുന്നില്ല. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ കർമ്മബന്ധനങ്ങൾ ഉണ്ടാകുന്നില്ല. അതല്ലാതെ മനുഷ്യന് വേറൊരു വഴിയില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ നമ്മൾ കാണുന്നത്. മനസ്സിലായോ? അപ്പൊ ഒന്നാമത്തെ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് പറയാം. എപ്രകാരമാണോ എല്ലാതും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ് എല്ലാതും. ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഭഗവാൻ പറയുന്നത് അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നതെങ്കിൽ നമുക്ക് എന്താണ്? എത്ര കാലം വേണമെങ്കിലും നമുക്ക് 100 കണക്കിന് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാം. അത്തരത്തില് ഭഗവാന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മുടെ എന്ത് ബാധിക്കില്ല? കർമ്മബന്ധനത്തിൽ നമ്മൾ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഭാവാർത്ഥം: ജീവിത തത്വം, ആത്മാവിന്റെ സ്വഭാവം. അതായത് ആരും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാ ജീവികളും ദീർഘായുസ് ആഗ്രഹിക്കുന്നു. അപ്പൊ എല്ലാവർക്കും എന്താണ് ആഗ്രഹം? ജീവിക്കാനായിട്ടില്ല, ദീർഘമായിട്ട് ജീവിക്കണം എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആർക്കും എന്തിനാഗ്രഹമില്ല? മരിക്കാൻ ആർക്കും ആഗ്രഹമില്ല. എല്ലാവർക്കും ദീർഘായുസാണ് ആഗ്രഹിക്കുന്നത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള എല്ലാ ജീവികളുടെയും ശ്രമം സ്വാഭാവികമാണ്. ആത്മാവ് നശിക്കാത്തതും അനശ്വരമായതാണ്. അപ്പൊ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ് സ്വാഭാവികമായിട്ടും. ആത്മാവ് നശിക്കാത്തതാണ്, അനശ്വരമായിട്ടുള്ളതാണ്. ശരീരം നശിക്കുമ്പോഴും ആത്മാവിന് ദേഹാന്തര പ്രാപ്തി ഉണ്ടാകുന്നു. ശരീരം നശിച്ചു പോകും, ആത്മാവ് വേറൊരു ശരീരം സ്വീകരിക്കും. ഒരുവന്റെ കർമ്മത്താൽ അവൻ ഭൗതിക ലോകത്തിൽ തളയ്ക്കപ്പെടുന്നു. ജീവിവർഗത്തിന് ജീവിതാവശ്യങ്ങൾ നേടാൻ കർമ്മം കൂടിയേ തീരും. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് നമുക്ക് എന്ത് സംഭവിക്കും? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ തളയ്ക്കപ്പെടും. നമ്മളെ ജീവിവർഗത്തിന് ജീവിതത്തിന്റെ ആവശ്യങ്ങൾ ചെയ്യാനായിട്ട്, ജീവിതാവശ്യങ്ങൾ ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യണം? കർമ്മം കൂടിയേ തീരൂ. കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് ആർക്കും സാധിക്കില്ല. അപ്പൊ കർമ്മത്തെ 3 ആയിട്ട് നമുക്ക് തരംതിരിക്കാം. കർമ്മം, അകർമ്മം, വികർമ്മം. നമ്മൾ പഠിച്ചിട്ടുണ്ട് കർമ്മം, അകർമ്മം, വികർമ്മം. എന്താണ് കർമ്മം? എന്താണ് കർമ്മം? എന്താണ് അകർമ്മം? വേദശാസ്ത്രങ്ങൾ അനുസരിച്ച് കർമ്മം ചെയ്യുന്നു. വേദവിധി പ്രകാരം കർമ്മം ചെയ്യുന്നു. വേദവിധി പ്രകാരം ചെയ്യുന്നത് കർമ്മം. അകർമ്മം? അകർമ്മം ഭഗവാന് വേണ്ടി ചെയ്താൽ നമ്മൾ എന്ത് പറയും ഇതിനെ? അകർമ്മം. അകർമ്മം. വികർമ്മം? സ്വന്തം ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ട് ചെയ്യുന്നത് വികർമ്മം. അതായത് കർമ്മം എന്ന് വെച്ചാല് വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെടുന്ന നിർദ്ദിഷ്ട കർമ്മങ്ങൾ. നമ്മൾ വേദശാസ്ത്രത്തിൽ പറഞ്ഞിരുന്ന പ്രകാരം കർമ്മം, അതാണ് എന്ത്? കർമ്മം എന്ന് പറയുന്നത്. വേദത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം പ്രവർത്തി ചെയ്യുക, അത് കർമ്മം. അകർമ്മം എന്ന് പറഞ്ഞാല് ജനന മരണ ചക്രത്തിൽ നിന്ന് മുക്തനാകാൻ പ്രയോജനപ്പെടുത്തുന്ന കർമ്മങ്ങൾ. അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തുകൊണ്ട് ഭഗവാന് വേണ്ടി ചെയ്യുന്നതാണ് എന്ത്? അകർമ്മം എന്ന് പറയുന്നത്. വികർമ്മം എന്ന് പറയുന്നത് സ്വന്തം സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി അനുഷ്ഠിക്കപ്പെടുന്നതും ഹീനതരമായ ജന്മത്തിന് ഹേതുഭൂതമാകുന്നതുമാണ് എന്ത്? വികർമ്മം എന്ന് പറയുന്നത്. അതായത് ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്യുന്നതാണ് എന്ത്? വികർമ്മം എന്ന് പറയാം. സത്കർമ്മങ്ങൾ, ദുഷ്കർമ്മങ്ങൾ ഇവ രണ്ടും ഭൗതിക ക്ലേശങ്ങളിൽ ഒരുവനെ ബന്ധിക്കുന്നുവെന്ന് ബുദ്ധിയുള്ള മനുഷ്യർക്കറിയാം. തൽഫലമായി അവർ പ്രതികരണത്തിനൊടുവിൽ ഇടവരുത്തുന്ന സൽപ്രവർത്തികളിൽ നിന്നും ദുഷ്പ്രവർത്തികളിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കുന്ന കർമ്മങ്ങൾ ആരായിരുന്നു. അപ്പൊ ഈ സത്കർമ്മങ്ങൾ, ദുഷ്കർമ്മങ്ങൾ ഇത് രണ്ടും എന്താണ്? ഒരുവനെ ബന്ധിക്കുന്നു എന്നുള്ളത് ആർക്കറിയാം? ബുദ്ധിയുള്ള മനുഷ്യർക്ക് അറിയാനായിട്ട് സാധിക്കും. നല്ല കർമ്മം ചെയ്താലും ചീത്ത കർമ്മം ചെയ്താലും നമുക്ക് എന്തുണ്ടാവും? ഭൗതികമായ ക്ലേശങ്ങളിൽ ഒരുവനെ ബന്ധിക്കുന്നു എന്നുള്ളത് ആർക്കറിയാം? ബുദ്ധിയുള്ളവർക്കറിയാം. അപ്പൊ അവരെന്ത് ചെയ്യും? അങ്ങനെ
രണ്ടിൽ നിന്നും മോചനം കിട്ടുന്ന, രണ്ട് കർമ്മങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്ന രീതിയിൽ ഉള്ള കർമ്മങ്ങളാണ് ആരാരായുന്നത്, ബുദ്ധിയുള്ളവർ നോക്കുന്നത്. പ്രതികരണങ്ങൾ ഇല്ലാത്ത കർമ്മം ചെയ്യാനായിട്ട് നോക്കും. അപ്പൊ ഭഗവത്ഗീതയിലെ കർമ്മ സിദ്ധാന്തം പറയുന്നത് വൈദിക സാഹിത്യത്തിലെ നിർദ്ദിഷ്ട കർമ്മങ്ങൾക്കനുസരിച്ച് ജീവിതം നയിക്കാതെ അകർമ്മം കൈവരിക്കാനായിട്ട് കഴിയില്ല. അപ്പൊ നമുക്ക് അകർമ്മം ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ശാസ്ത്രവിധി പ്രകാരം കർമ്മം ചെയ്താലാണ് നമുക്ക് അകർമ്മം കൈവരിക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം അകർമ്മം എന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടി ചെയ്യാം. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെയായിരിക്കണം? ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരമായിരിക്കണം. അതാണ് എന്തവിടെ പറയുന്നത്? ആ കർമ്മം അനുസരിച്ചുള്ള ജീവിതം നയിക്കാതെ അകർമ്മം കൈവരിക്കാനായിട്ട് കഴിയില്ല. പരമദിവ്യോത്തമ പുരുഷനായ വസുദേവന്റെ അധീശതയെ ഒരുവൻ സാക്ഷാത്കരിക്കുമ്പോൾ അവൻ ശരിയായ ജ്ഞാനത്തിൽ എത്തിച്ചേർന്നതായിട്ട് കരുതാം. അപ്പോ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അധീശത്വം, അതിനെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിച്ചാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാനെ കുറിച്ചുള്ള അറിവ്, ജ്ഞാനത്തിൽ നമുക്ക് എത്തിച്ചേർന്നു എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വിശുദ്ധി കൈവരുന്നതോടെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നീ പ്രകൃതിയുടെ ഗുണങ്ങൾ അയാളിൽ പ്രവർത്തിക്കാതാകും. തുടർന്ന് അയാൾ നൈഷ്കർമ്മത്തിന്റെ തലത്തിൽ കർമ്മം ചെയ്യാൻ കഴിയുന്നവനായി തീരും. അപ്പൊ വിശുദ്ധി വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് എന്താണ്? ഈ 3 ഗുണങ്ങൾക്ക് അതീതമായിട്ട് മാറും നമ്മൾ. അതായത് വിശുദ്ധ സത്വത്തിൽ, അല്ലെ, വിശുദ്ധ സത്വത്തിൽ എത്തും. വിശുദ്ധ സത്വത്തിൽ നമ്മൾ എത്തും. ആ വിശുദ്ധ സത്വത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കർമ്മം എങ്ങനെയാണ് വരുന്നത്? നിഷ്കാമ കർമ്മം, ഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യുക. നിഷ്കാമ കർമ്മമാണ്. പിന്നെ ആ തലത്തിലേക്കാണ് നമ്മൾ ഉയരാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നവർക്ക് കർമ്മം ചെയ്യാൻ കഴിയുന്നവനായിട്ട് എങ്ങനെ? നിഷ്കാമ കർമ്മത്തിന്റെ തലത്തില്, അതായത് നിഷ്കാമ കർമ്മം ചെയ്യാം. നിഷ്കാമ കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? ഫലം ആഗ്രഹിക്കാതെ, നമ്മളെ ഫലത്തിന്റെ ആഗ്രഹമില്ല, കർമ്മം ചെയ്യുന്നു, ഫലത്തിൽ ആഗ്രഹമില്ല. അതാണ് നിഷ്കാമ കർമ്മം. ആ ഒരു തലത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ വിശുദ്ധി കൈവരുമ്പോ സത്വരജോ തമോ ഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള ആ വിശുദ്ധ സത്വത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഓട്ടോമാറ്റിക്കലി അയാൾ ചെയ്യുന്ന കർമ്മങ്ങൾ എങ്ങനെയാണ്? നിഷ്കാമ കർമ്മങ്ങളായിരിക്കും ചെയ്യുന്നത്. ഇസങ്ങൾ ഇതിലില്ലാന്ന് തോന്നുന്നുണ്ടല്ലോ. അപ്പൊ ഇവിടെ ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം, ഇത് നമുക്ക് അത്ര ഇല്ല. ഭൗതികതയിൽ കുടുങ്ങിപ്പോയ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങൾക്കായി പ്രവർത്തിക്കുന്നു. ഇത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമായോ വിപുലീകൃതമായോ ആകാം. തുടർന്ന് ഇന്ദ്രിയ സുഖം എന്ന ആശയം സമൂഹം, രാഷ്ട്രം, മനുഷ്യവർഗം എന്നീ തലങ്ങളിൽ പരോപകാരം, സോഷ്യലിസം, കമ്മ്യൂണിസം, ദേശീയത, മാനവികത എന്ന് തുടങ്ങിയ വൈവിധ്യമാർന്ന വശ്യനാമങ്ങൾ കൈവരിക്കുന്നു. ഈ വിഷയങ്ങളെല്ലാം കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണ്. അപ്പൊ നമ്മൾ കർമ്മം പലതരത്തിൽ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ അതിനെ ഇസങ്ങൾ എന്ന് പറയണെന്ന് വെച്ചാൽ നമ്മളെ രീതിയിൽ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് രീതിയിലാണ് ആ ഓരോ കർമ്മത്തിന്റെ വശ്യമായ രൂപങ്ങളാണത് ഈസങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പൊ കമ്മ്യൂണിസം, സോഷ്യലിസം, മായാവാദ, ദേശീയവാദിസം, ഇതൊക്കെ പറയുന്നത് എന്താണ്? ഓരോ ഇസങ്ങള് നമ്മൾ എന്തെങ്കിലും ഒരു ലക്ഷ്യത്തിൽ മുൻനിർത്തി ചെയ്യുന്ന കുറെ പ്രവർത്തികൾ, അതാണ് നമുക്ക് എന്ത് പറയുന്നതില് ഈസങ്ങൾ എന്ന് പറയുന്നത്. അത് എന്തുണ്ടാവണമെന്നില്ല, എല്ലാത്തിലും മാനവികമായിട്ടുള്ള ലക്ഷ്യങ്ങൾ, മനുഷ്യന്മാരുടെ ഇവിടെ പറയുന്നുണ്ടാവുമല്ലോ, മാനവികത തുടങ്ങി വൈവിധ്യമാർന്ന വശ്യനാമങ്ങൾ കൈവരിക്കുന്നു. അതായത് ഭൗതികതയിൽ കുടുങ്ങിപ്പോയ ആത്മാവ് ഇന്ദ്രിയ സുഖങ്ങൾക്കായി പ്രവർത്തിക്കുന്നു. അപ്പൊ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അപ്പൊ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമായിട്ട് അത് വിപുലീകൃതമായതാകാം. അപ്പൊ ഇന്ദ്രിയ സുഖം എന്ന ആശയം നമ്മൾ എന്താണ് പല പേരുകളിൽ ഇവിടെ നമ്മൾ പറയുന്നതാണ്, പല ഇസങ്ങളായിട്ട് പറയുന്നത്. അവിടെ ലക്ഷ്യം എപ്പോഴും എന്താണ്? അത് കൂടുതൽ നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങൾക്കായിട്ടാണത് പ്രവർത്തിക്കുന്നത്. കമ്മ്യൂണിസം, ആൾട്രിസം, സോഷ്യലിസം, നാഷണലിസം ഇങ്ങനെയുള്ള ഇസങ്ങളിലേക്ക് ഒരുപാട് പേർ ആകർഷിക്കപ്പെടുന്നു. ഇവയ്ക്കെല്ലാം ഈശ്വരനുമായിട്ട് ബന്ധമില്ല, അതുകൊണ്ട് ഇവയെല്ലാം കർമ്മബന്ധനമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ കർമ്മബന്ധനത്തിൽ പെടുന്നു. അപ്പൊ ഈ പറഞ്ഞ ഇസങ്ങളെല്ലാം കമ്മ്യൂണിസം, ആൾട്രിസം, സോഷ്യലിസം, നാഷണലിസം ഇതൊക്കെ ഇങ്ങനെയുള്ള ഇസങ്ങളിലേക്കൊക്കെ കുറെ പേര് ആകർഷിക്കും. ഇതൊക്കെ എന്താണ്? ഭഗവാനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ്. ഇതൊക്കെ കർമ്മബന്ധനമാണ്. നമുക്ക് ഇതെല്ലാം ഇതിൽ ഇടപെടുമ്പോ കർമ്മബന്ധനത്തിൽ ഉൾപ്പെടുന്നു. ഒരുവൻ ഈശ്വരാവബോധത്തോടെ കർമ്മശേഷി വിനിയോഗിക്കണം. ഈശ്വരാവബോധത്തോടെ വ്യാപരിക്കുമ്പോൾ ഒരുവനെ വർഷങ്ങളോളം ജീവിക്കാൻ അഭിലഷിക്കാം. മറിച്ച് അയാൾ ദീർഘായുസ് കൊണ്ട് യാതൊരു മിച്ചവുമില്ല. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമായിരിക്കണം ആര് ജീവിക്കേണ്ടത്? ഒരു വ്യക്തി ജീവിക്കേണ്ടത്.
ഈശ്വരാവബോധത്തോടെ ജീവിക്കുമ്പോൾ എത്ര വർഷങ്ങൾ, ഒരുപാട് വർഷങ്ങളോളം ജീവിക്കാൻ അഭിലഷിക്കാം. മറിച്ചായി കഴിഞ്ഞാൽ നമുക്ക് ആ ആയുസ് കൊണ്ട് യാതൊരു പ്രയോജനവും നമുക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ജീവിക്കുന്നെങ്കിൽ നമുക്ക് എത്ര നാള് വേണമെങ്കിലും ജീവിക്കാം. അല്ലെങ്കിൽ നമുക്ക് ആ ദീർഘായുസ് കൊണ്ട് യാതൊരു മിച്ചവുമില്ല. വൃക്ഷം നൂറുകണക്കിനോ ആയിരക്കണക്കിനോ വർഷങ്ങൾ ജീവിക്കുന്നു. വൃക്ഷങ്ങളെ പോലെ വളരെ കാലം ജീവിച്ചിരിക്കുന്നത് കൊണ്ടോ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ടോ പ്രയോജനമില്ല. ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള ഒരു എളിയ ജീവിതം, ഈശ്വരാധിഷ്ഠിതമല്ലാത്ത മാനവികത, സോഷ്യലിസം എന്നിവയാൽ കബളിപ്പിക്കുന്ന ജീവിതത്തെക്കാൾ മഹത്തരമാണ്. ഇവിടെ ഒരു വൃക്ഷം നൂറുകണക്കിന് വർഷം ഒരു വൃക്ഷം ജീവിക്കുക, പിന്നെ അതുപോലെ തന്നെ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞല്ലേ. ഇതൊക്കെ ഒട്ടകത്തെ പോലെ ഭക്ഷിക്കുന്നത് കൊണ്ട് യാതൊരു പ്രയോജനമില്ല. നമ്മൾ എന്ത് വേണം? നമ്മുടെ ജീവിതം ഭഗവാനെ കേന്ദ്രീകരമാക്കിയിട്ടായിരിക്കണം നമ്മുടെ ജീവിതം കൊണ്ടുപോകേണ്ടത്. ഈശ്വരാധിഷ്ഠിതമല്ലാത്ത ആ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? മാനവികത, സോഷ്യലിസം എന്നിവയാൽ കബളിപ്പിക്കപ്പെടുന്ന ജീവിതത്തെക്കാൾ മഹത്തരമാണ് ഏത്? ഈശ്വരനെ കേന്ദ്രമാക്കിയിട്ടുള്ള ആ ഒരു എളിയ ജീവിതം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ചെറുതാണത്. രണ്ടാമത്തെ മന്ത്രത്തിൽ എന്താ പറയണത്? ഭഗവാൻ നിർദ്ദേശിച്ച പ്രകാരം പ്രവൃത്തി തുടരുന്ന ആൾക്ക് നൂറുകണക്കിന് വർഷം ജീവിക്കാൻ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങളിൽ തളയ്ക്കുന്നില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് വഴി. അതായത് നമ്മൾ ഇപ്പൊ പറഞ്ഞ ഒന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞ പ്രകാരം ഒരു വ്യക്തിക്ക് ഒരു പ്രവൃത്തി നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നൂറുകണക്കിന് വർഷം ജീവിക്കാൻ ആ വ്യക്തിക്ക് ആഗ്രഹിക്കാം. കാരണം അദ്ദേഹം എത്ര വർഷം ജീവിച്ചാലും അദ്ദേഹത്തെ എന്ത് ബാധിക്കുന്നില്ല? ഈ കർമ്മപ്രവർത്തനങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല, കർമ്മബന്ധനങ്ങളിൽ കളയ്ക്കപ്പെടുന്നില്ല. അപ്പൊ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ വേറൊരു വഴിയും ഇല്ല എന്നാണ് രണ്ടാമത്തെ മന്ത്രത്തില് പറയുന്നത്. എന്തുകൊണ്ടാണ് ജീവാത്മാവ് കർമ്മബന്ധനത്തിലായിത്തീരുന്നത്? എന്തുകൊണ്ടാണ് ജീവാത്മാവ് കർമ്മബന്ധനത്തിലായിത്തീരുന്നത്? കണ്ടില്ല? ഭൗതിക ജീവനുമായുള്ള ബന്ധനം കാരണം. ഭൗതിക ജീവിതവുമായുള്ള ബന്ധനം കാരണം വീണ്ടും വീണ്ടും ശരീരങ്ങൾ മാറേണ്ടി വരുന്നു. ഇതിനെ ദേഹാന്തര പ്രാപ്തി അല്ലെങ്കിൽ കർമ്മബന്ധനം എന്ന് പറയുന്നു അല്ലെ. കർമ്മബന്ധനത്തിലായിത്തീരുന്ന എന്തുകൊണ്ടാണ്? ഭൗതികമായ ജീവിതവുമായിട്ടുള്ള ബന്ധനം കാരണം കൊണ്ടാണ് കർമ്മബന്ധനത്തിലായിത്തീരുന്നത്. 3 തരം കർമ്മം ഏതൊക്കെയാണ്? വികർമ്മം. എന്താണ് കർമ്മം? വേദശാസ്ത്രം അനുസരിച്ച് ചെയ്യുന്ന കർമ്മം. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മം. മൂന്നാമത്തത് വികർമ്മം, ശാസ്ത്രവിരുദ്ധമായി ചെയ്യുന്നത്. മറ്റേത് ക്വസ്റ്റ്യൻ ഇല്ല എന്നാണ് എന്റെ ഓർമ്മ. ഇതിലില്ല എന്നാണ്. അടുത്തത് മാനസികവും വാചികവും ശാരീരികവുമായിട്ടുള്ള കർമ്മങ്ങള്. അല്ല, അത് ഇതിലില്ലാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഇതില് 2-3 അധ്യായത്തില് ഈ സ്ലൈഡ് ഉണ്ടാക്കിയ അവര് പഠിച്ച കുറെ നോട്ടുകൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനത് കളയാൻ പറഞ്ഞു. കാരണം പുസ്തകത്തിൽ ഇല്ലാത്തതായതുകൊണ്ട്, ബുക്കിലില്ലാത്തത് കൊണ്ട് നമുക്ക് സോഴ്സ് വേണമല്ലോ കറക്റ്റ് ആയിട്ട് ഇത് എവിടെ നിന്നാണെന്നുള്ളത്. അതില്ലാത്തത് വേണ്ടെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ക്വസ്റ്റ്യൻ ഞാൻ സ്ലൈഡിന്റെ ബേസിൽ ഇട്ട് പോയത് കൊണ്ട് ആ ക്വസ്റ്റ്യൻ അവിടെ കിടക്കുന്നുണ്ട്. അതാണത്. 2-3 അധ്യായത്തിൽ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇതുവരെ മാറ്റാനും പറ്റിയിട്ടുണ്ടായിരുന്നു. ഇത്രയാണ് നമ്മള് രണ്ടാമത്തിൽ പറഞ്ഞത്. അപ്പൊ ഇതില് മെയിൻ ആയിട്ട് ഭഗവത്ഗീതയിലെ പോയിന്റ്സ് തന്നെയാണ് ഇതിൽ പറയുന്നത്. പ്രത്യേകിച്ച് ഇതിലൊന്നും പറയുന്നില്ലല്ലോ.
അടുത്തത് എടുക്കാൻ പറ്റുമോ? ഒരെണ്ണം കൂടി ചെറുത് നിർത്തണോ? നോക്കാം. അത് ചെറുത് തന്നെ കഴിഞ്ഞില്ലേ മാതാജി? സമയം എടുക്കില്ലേ? ഇല്ല, ഇതിൽ 2 പേജേ ഉള്ളൂ. അതാണ് ചോദിച്ചത്, പറ്റുമെന്ന് ചോദിച്ചത്. ഓക്കെ ഓക്കെ, ഇത്രയും തന്നെ ഉള്ളത്. ഇതിലെന്താ പറയണത്? അസുര്യ നാമത്തെ ലോക അന്ധേന തമസാവൃതഃ താംസ്തേ പ്രത്യാപി ഗച്ഛന്തി യേകേച ആത്മഹനോ ജനഃ. ഇവിടെ പറയുന്നത് ആത്മഹന്താവ്. ആത്മഹന്താവ് എന്ന് വെച്ചാല് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കാത്തവൻ, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാത്തവൻ ആരായിരുന്നാലും ആസുരികവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളില് എത്തിച്ചേർന്നേ മതിയാകൂ. അപ്പൊ മൂന്നാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത് എന്താണ്? ആത്മഹന്താവ് ആരായാലും, ആത്മഹന്താവ് എന്ന് വെച്ചാല് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാത്ത വ്യക്തി, ആ വ്യക്തി ആരായാലും ആ വ്യക്തി എവിടെ പോകേണ്ടി വരും? അജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ ലോകങ്ങളില് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് 3ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ആരായാലും അവർക്ക് എവിടെ പോകേണ്ടി വരും? ആത്മസാക്ഷാത്കാരത്തിന് പറ്റില്ലെങ്കിൽ നമ്മൾ എവിടെ തന്നെ പോകേണ്ടി വരും? അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നുള്ളതാണ് നമ്മുടെ 3ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനുഷ്യ ജീവിതത്തിലെ ചുമതലാബോധം കാരണം ആണ് മനുഷ്യൻ മൃഗത്തിൽ നിന്നും ഭിന്നമായി വർത്തിക്കാനുള്ള കാരണം. പ്രപഞ്ചത്തിൽ 2 തരം ജനങ്ങളാണുള്ളത്. ഒന്ന് സുരന്മാര്, രണ്ടാമത്തെ അസുരന്മാര്. അപ്പൊ മനുഷ്യന്റെ പ്രത്യേകത എന്താണ്? മൃഗത്തിൽ നിന്നും വ്യത്യാസമായിട്ടുള്ളത് നമുക്ക് ചുമതലാബോധം. അതാണ് നമ്മുടെ മൃഗങ്ങളിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരായിട്ടിരിക്കാനുള്ള കാരണം എന്താണ്? നമ്മളിലുള്ള ആ ചുമതലാബോധം. 2 തരത്തിലുള്ള മനുഷ്യരാണ് പ്രപഞ്ചത്തിലുള്ളത്. ആരൊക്കെയാണ് ജനങ്ങൾ? 2 തരം. ഒന്ന് അസുരന്മാര്, രണ്ടാമത്തെ സുരന്മാര്. സുരന്മാർ എന്ന് പറയുന്നത് ചുമതലാബോധമുള്ളവരും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമാണ്. ആര്? സുരന്മാരെന്ന് പറയുന്നത്. സുരന്മാരെന്ന് പറയുന്നത് എപ്പോഴാണ്? ചുമതലാബോധമുള്ളവര്, അതനുസരിച്ച് പ്രവർത്തിക്കുന്നവര്. സുരന്മാർ സദാസമയവും വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നു എന്ന് ഋഗ്വേദം പറയുന്നു. അപ്പൊ സുരന്മാരെപ്പോഴും എന്താണ് പ്രവർത്തിക്കുന്നത്? ഭഗവാന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കിയിട്ടാണ് ആര് പ്രവർത്തിക്കുക? സുരന്മാര്, ദൈവിക സ്വഭാവത്തിലുള്ളവര് പ്രവർത്തിക്കുന്നതെന്ന് ഋഗ്വേദം പറയുന്നു. അസുരന്മാരോ ചുമതലകളൊക്കെ അവഗണിക്കുന്നവരാണ്, അജ്ഞരാണ്. ആര്? അസുരന്മാരെന്ന് പറഞ്ഞാല് ഈ ചുമതലകളൊക്കെ അവഗണിക്കുന്നവര്, അജ്ഞരായവരാണ് ആര്? അസുരന്മാരെന്ന് പറയുന്നത്. സമുദ്രത്തിനായിട്ട് താരതമ്യം ചെയ്ത് പറയുന്നത് നമ്മുടെ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് സമുദ്രം കടക്കാൻ രൂപകൽപ്പന ചെയ്തൊരു ബോട്ടാണ്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് എന്താണ്? സമുദ്രം കടക്കാനായിട്ട് രൂപകൽപ്പന ചെയ്തൊരു ബോട്ടാണ് നമ്മുടെ ശരീരം. അപ്പൊ നമ്മുടെ ശരീരം ഒരു ബോട്ടാണ്. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു സമുദ്രമാണ്. അതിലെ തോണിക്കാരാണ് ആര്? ആ ബോട്ടില് തോണിക്കാരാണ് ആര്? നമ്മുടെ വേദഗ്രന്ഥങ്ങളും ആചാര്യന്മാരും വിശുദ്ധരായിട്ടുള്ള അധ്യാപകരൊക്കെ തോണിക്കാരാണെങ്കിൽ നമ്മുടെ മനുഷ്യ ശരീരത്തിലുള്ള സൗകര്യങ്ങള് അതെന്താണ്? നമുക്ക് അനുകൂലമായ കാറ്റ്. അപ്പൊ നമ്മള് ഈ സമുദ്രം കടക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ബോട്ടില് ഈ സമുദ്രം കടക്കാനായിട്ട് നമുക്ക് ആരുണ്ട്? തോണിക്കാരുണ്ട്, നമുക്ക് അനുകൂലമായ കാറ്റുണ്ട്. നമ്മൾ ഈ ശരീരം കൊണ്ട് നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കണം? നമുക്ക് ഇത് കടക്കണം. ഇതിന് സമുദ്രമായിട്ട് താരതമ്യം ചെയ്ത് പറയാണ്. നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് ഒരു ബോട്ടും, ആ ബോട്ടും പിന്നെ അതില് സമുദ്രത്തില് നമ്മൾ എന്താണ്? പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു സമുദ്രം. ആ സമുദ്രം കടക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബോട്ടാണ് എന്ത്? നമ്മുടെ ശരീരം. അതിലെ തോണിക്കാരാണ് ആര്? നമ്മളെ സഹായിക്കുന്ന ആചാര്യന്മാര്, അധ്യാപകന്മാര്, ശാസ്ത്ര ഗ്രന്ഥങ്ങളൊക്കെ നമ്മളെ അതിനെ സഹായിക്കുന്ന അധ്യാപകര്, ഇവരൊക്കെയാണ് ആ തോണിക്കാര്. പിന്നെ ശരീരത്തിൽ നമുക്ക് അതിനുള്ള സൗകര്യങ്ങള്, മനുഷ്യ ശരീരത്തിന്റെ സൗകര്യങ്ങൾ എന്ന് പറയുന്നതാണ് അനുകൂലമായിട്ടുള്ള കാറ്റ്. അതാണ് നമ്മുടെ സമുദ്രമായിട്ട് ഇതിനെ താരതമ്യം ചെയ്ത് പറയുകയാണെങ്കിൽ. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂല കാറ്റിനോട് ഉപമിച്ചിരിക്കുന്നു. അപ്പൊ മനുഷ്യ ശരീരത്തിനുള്ള സവിശേഷതകൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് സുഗമമായിട്ട് എത്തിച്ചേരാനായിട്ട് സഹായിക്കുന്ന അനുകൂലമായ കാറ്റിനോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മഹന്താവ് അല്ലെങ്കിൽ ആത്മാവിന്റെ നാശകനായിട്ട് കണക്കാക്കാം. നമുക്ക് പല സൗകര്യങ്ങളും നമുക്ക് ഉണ്ടായിട്ടും നമ്മൾ അത് ഉപയോഗപ്പെടുത്താത്തവരാണെങ്കിൽ അവരാരാണ്? ആത്മഹന്താവ് അല്ലെങ്കിൽ ആത്മനാശകനാണെന്ന് പറയാനായിട്ട് സാധിക്കും.
ആത്മഹന്താവ് അജ്ഞാനം അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് പോകുമെന്ന് ഈശോപനിഷത്ത് താക്കീത് നൽകുന്നു. അപ്പൊ ഈശോപനിഷത്ത് താക്കീത് നൽകാണ്, ആത്മാവിനെ ഹരിക്കുന്നവൻ എവിടേക്ക് പോകും? അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് പോകുമെന്ന് താക്കീത് നൽകുന്നു. ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആത്മാവിനെ ഹനിക്കുന്ന ഈ ആധുനിക സംസ്കാരം എന്താ ചെയ്യുന്നത്? വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കാന്ന് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഭക്ഷണ രീതികളെ കുറിച്ചൊക്കെയാണ് അവിടെ പറയുന്നത്. എല്ലാം പരിഷ്കൃതനായ മനുഷ്യൻ ആത്മസാക്ഷാത്കാരത്തെ അംഗീകരിക്കുന്നില്ല. അപ്പൊ പരിഷ്കൃതർ ഒരിക്കലും എന്തിനെ അംഗീകരിക്കുന്നില്ല? ആത്മസാക്ഷാത്കാരത്തെ അംഗീകരിക്കുന്നില്ല. എന്നാൽ വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും അതിന് വിരുദ്ധമായി തൊഴിലില്ലായ്മ പ്രശ്നം അയാളെ ഭയപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള അവസ്ഥയാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. ഇവിടെ വയറിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുക, അതായത് നമ്മള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി, അല്ലെ നമ്മൾ ജോലി ചെയ്യുക, അതിന് വിരുദ്ധമായിട്ട് തൊഴിലില്ലായ്മ പ്രശ്നം അയാളെ ഭയപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള അവസ്ഥയാണ് എന്ത്? പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്ന് പറയുന്നത്. അപ്പൊ പ്രകൃതി നിയമത്തിന്റെ ക്രൂരത എന്ന് പറയുന്നത് ആധുനിക മനുഷ്യരെ സംബന്ധിച്ച് എന്താണ്? നമ്മള് ജോലി ചെയ്യാനായിട്ട് നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ തൊഴിലില്ലായ്മ പ്രശ്നം കൊണ്ട് നമ്മൾ നിരന്തരം ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ വരുന്നത് ഈ പ്രകൃതി നിയമത്തിന്റെ ക്രൂരതയായിട്ട് പറഞ്ഞത്. നമ്മൾ ജോലി ആഗ്രഹിക്കുന്നു, ജോലി ചെയ്യാനായിട്ട്, നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളെ ഇവിടെ കൂടുതൽ കാണുന്നത് എന്താണ്? തൊഴിലില്ലായ്മ പ്രശ്നമാണ് നമ്മളിവിടെ കൂടുതൽ അഭിമുഖീകരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ പറയുന്നത് നമ്മുടെ ഈ പ്രകൃതി നിയമത്തിലെ ക്രൂരത എന്ന് പറയുന്നത്. അതായത് അത് എന്തിനെ കമ്പയർ പറയാണ്? ആത്മസാക്ഷാത്കാരത്തെ കമ്പയർ ചെയ്താണ് പറയുന്നത്. അതായത് സാക്ഷാത്കാരത്തെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ അതിനെ നമുക്ക് അംഗീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. നമ്മുടെ പ്രശ്നം എന്താണ്? ആത്മസാക്ഷാത്കാരം നേടാന്നുള്ളതല്ല ഇപ്പോൾ നമ്മൾ പറയുന്ന പ്രശ്നം തൊഴിലില്ലായ്മയാണ്. നമുക്ക് ഇവിടെ തൊഴിലില്ലായ്മ പ്രശ്നത്തെയാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. നമുക്ക് ജീവിക്കാനുള്ള പൈസ ഇല്ല എന്നുള്ളതാണ് നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മൾ അതിനെ അംഗീകരിക്കാനായിട്ട് തയ്യാറാകുന്നില്ല എന്നാണ് അവിടെ പറയുന്നത്. കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയല്ല മനുഷ്യജന്മം നമുക്ക് നൽകിയിട്ടുള്ളത്, മറിച്ച് ജീവിതത്തിൽ ഉന്നതമായ പരിപൂർണത നേടുന്നതിനാണ്. അപ്പൊ നമ്മളെ ജീവിതം പരിപൂർണത നേടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് എന്ത് തന്നിരിക്കുന്നത്? ഈ ഒരു ജന്മം തന്നിരിക്കുന്നത്. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യാനല്ല? കഴുതകളെ പോലെ അല്ലെങ്കിൽ പന്നികളെ പോലെ കഠിനാധ്വാനം ചെയ്യാനല്ല. ആത്മജ്ഞാനത്തെ പറ്റി ജാഗരൂകരാകാത്ത പക്ഷം നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാൻ പ്രകൃതി നമ്മെ നിർബന്ധിക്കും. അപ്പൊ ആത്മജ്ഞാനത്തെ കുറിച്ച് നമ്മൾ ജാഗരൂകരല്ലെങ്കിൽ, നമുക്ക് ഇഷ്ടമില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരും. അതിന് പ്രകൃതി നമ്മെ നിർബന്ധിക്കുന്നു. മനുഷ്യൻ എന്ന നിലയ്ക്ക് തന്റെ ചുമതലകൾ വഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തര പ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കുകയും നികൃഷ്ടമായ ജീവിവർഗത്തിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധിതരായി തീരുകയും ചെയ്യും. മനുഷ്യൻ എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ചുമതലകൾ, നമ്മളെ ശരിയായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാന്റെ സേവനം ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ നിർവഹിക്കാതെ വരുമ്പോൾ നമുക്ക് എന്ത് വരും? ദേഹാന്തര പ്രാപ്തിയിലൂടെ, അതായത് ക്ഷീണേ പുണ്യം അർത്തിലോകം വിശന്തി, നമ്മള് ഈ ഭൗതിക ലോകത്തില് നമ്മൾ അസുരഗ്രഹങ്ങളെ പ്രാപിക്കും. നികൃഷ്ടമായ ജീവിവർഗത്തിൽ ജനിച്ച് അജ്ഞത കൊണ്ടും അന്ധകാരത്തിലും പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധിതരായി തീരുകയും ചെയ്യും. നമ്മൾ വീണ്ടും വീണ്ടും എവിടെ ജന്മം എടുത്തുകൊണ്ടിരിക്കും? ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ ജന്മം എടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ദേഹാന്തര പ്രാപ്തിയിലൂടെ അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഒരു ശരീരം അല്ലെങ്കിൽ അടുത്തൊരു ശരീരത്തിലേക്ക് കടന്നുകൊണ്ടേയിരിക്കും. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും അത് മുഴുമിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത്തരക്കാർക്ക് ഉത്തമ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടാൻ അവസരം ലഭിക്കുന്നു. നമ്മൾ ഭഗവത്ഗീതയിൽ പറഞ്ഞ പോയിന്റ്സ് ആണ് ഇതൊക്കെ. ആത്മസാക്ഷാത്കാരത്തിൽ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചിട്ടും അത് നമുക്ക് സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഒരു ഉത്തമ കുടുംബത്തിൽ ജന്മമെടുക്കാൻ അവസരം ലഭിക്കും. എന്നാൽ ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടിയുമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാര നിബിഡമായ നരകത്തിലെത്തും. അപ്പൊ അതിന് ശ്രമിക്കാത്തവരാണെങ്കിൽ എവിടെ എത്തും? അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തും എന്നാണ് ഇവിടെ പറയുന്നത്. അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ശകാരിക്കാറുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള വ്യക്തികളാണ് എന്ത് പറയുന്നത്? ആത്മസംഭാവിത എന്ന് പറയുന്നത്. അതായത് ആത്മസാക്ഷാത്കാരത്തിനുള്ള അവസരങ്ങൾ കിട്ടിയിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നില്ല? അത് ഉപയോഗിക്കുന്നില്ല.
മനുഷ്യജന്മം കേവലം സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മാത്രമായുള്ളതല്ല. പ്രകൃതി നിയമങ്ങൾ നമുക്ക് മേൽ ഏൽപ്പിക്കുന്ന എല്ലാ ഭൗതിക ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കാൻ കൂടിയുള്ളതാണ്. അപ്പോ മനുഷ്യജന്മം എന്ന് പറയുന്നത് സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉള്ളതല്ല. ഭൗതിക ജീവിത പ്രശ്നങ്ങൾ എല്ലാ തരത്തിലും പ്രകൃതി നിയമങ്ങൾ നമുക്ക് മേൽ ഏൽപ്പിക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത് നമ്മുടെ ഈ ഒരു മനുഷ്യജന്മം എന്ന് പറയാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത്രയുള്ളതിൽ പറയുന്നത്. അപ്പൊ ഇതില് പഠിക്കേണ്ടത് നമുക്ക് മന്ത്രമാണ്. ബാക്കി നമ്മൾ അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലെ. ഇപ്പൊ വായിച്ചു പോയത് മുഴുവനും ഭഗവത്ഗീതയിൽ പറഞ്ഞ പോയിന്റ്സ് തന്നെയാണ്. ഇതില് മന്ത്രം ഇതാണ്: ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ. ആത്മഹന്താവ് എന്ന് പറഞ്ഞാല് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത വ്യക്തി, അതാണ് പറയുന്നത്. ആത്മഹന്താവ് ആരായാലും ആസുരികവും അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകും എന്നാണ് 3ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. നമ്മളെ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവൻ ആരായാലും അജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകും എന്നാണ് 3ാമത്തെ മന്ത്രത്തില് പറയുന്നത്. പിന്നെ മനുഷ്യൻ മൃഗത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കാനുള്ള കാരണം എന്താണ്? ചുമതലാബോധം അല്ലെ. ചുമതലാബോധം എന്നല്ലേ പറഞ്ഞത്? അതെ. പ്രപഞ്ചത്തിലുള്ള ജനങ്ങളെ തരംതിരിക്കുന്നത് എങ്ങനെയാണ്? 2 തരത്തില്. ഏതൊക്കെയാണ്? സുരന്മാരും അസുരന്മാരും. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ എന്തിനോടാണ് ഉപമിച്ചത്? മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ തോണിയോട്. ബോട്ടിനോടല്ലേ? സവിശേഷതകൾ കാറ്റിനോട്, ശരീരത്തെ ബോട്ടിനോട്. എങ്ങനെയുള്ള മനുഷ്യനെ ആത്മനാശകനായി കണക്കാക്കാം? ഇത്തരം അവസരങ്ങൾ ഉണ്ടായിട്ടും നമ്മളത് പ്രയോഗിച്ചില്ലെങ്കിൽ അവരെ നമുക്ക് ആരായിട്ട് പറയാം? ആത്മസാക്ഷാത്കാരത്തിന് പ്രവർത്തിക്കാത്തവരാണെങ്കിൽ അവരെ ആത്മനാശകനായിട്ട് കണക്കാക്കാം അല്ലെ? അങ്ങനെയല്ലേ? ആത്മഹന്താവ്. ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്തവര് ആത്മഹന്താവ്. മനുഷ്യൻ തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം അയാൾക്ക് എന്താണ് സംഭവിക്കുന്നത്? വീണ്ടും വീണ്ടും ഭൗതിക ലോകത്തിൽ ജന്മമെടുക്കും. മുഴുവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വീണ്ടും ഇവിടെ തന്നെ ജന്മം എടുക്കേണ്ടതായിട്ട്, ദേഹാന്തര പ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കുകയും വീണ്ടും ഇവിടെ തന്നെ ജനിക്കേണ്ടതായിട്ട് വരും അല്ലെ. ആത്മസംഭാവിത. ആത്മസംഭാവിത എന്ന് വെച്ചാൽ എന്താണ്? അതായത് ഇതിനുള്ള അവസരം കിട്ടിയിട്ടും അത് ചെയ്യാത്തവരല്ല പറയുന്നത്. അവസരം കിട്ടിയിട്ടും അവർ ഉപയോഗിക്കാത്തത്. ആത്മസംഭാവിത എന്താ പറഞ്ഞത്? ആത്മസാക്ഷാത്കാരത്തിനുള്ള അവസരം കിട്ടിയിട്ടും അത് പ്രയോജനപ്പെടുത്താത്തവരല്ല ആത്മസംഭാവിത എന്ന് പറഞ്ഞത്. അങ്ങനെയാണോ പറഞ്ഞേ? അതെ അതെ. അപ്പൊ അതന്നെ. അപ്പൊ അങ്ങനെ പറഞ്ഞാ മതി നമ്മള്. അതെവിടെയാ വരുന്നത്? ലാസ്റ്റ് ഭാഗത്തായിരിക്കാണ് സാധ്യത. ഭഗവത്ഗീത 16:18 16, 17, 18 അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് പറയുന്നു. അതെ. അതായത് ആത്മസാക്ഷാത്കാരത്തിനുള്ള അവസരം കിട്ടിയിട്ടും നമ്മളത് പ്രയോജനപ്പെടുത്തുന്നില്ലെങ്കിൽ നമ്മളെ ആത്മസംഭാവിത എന്ന് പറയുന്നു. ഇതില് നമ്മൾ മെയിൻ ആയിട്ട് പഠിക്കേണ്ടത്